ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എക്കോവാക്സ് ഡീബോട്ട് ഓസ്മോ 950 2-in-1 റോബോട്ടിക് വാക്വം ക്ലീനറാണ്. പേരിൻ്റെ നീളം ഭയങ്കരമാണ്. പേര് കേട്ടാൽ നമ്മളാരും പേടിച്ചു പോകുന്നത് എന്താ സാധനം എന്നറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഇത് സിമ്പിളായി പറയുകയാണെങ്കിൽ വീട് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കാനുള്ള ഒരു റോബോട്ടാണ്. ഇത് പല രൂപത്തിലുള്ള പല കമ്പനികളുടെ ഒരു 5500 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 2-3 മാസം പല റിവ്യൂ നോക്കി അതിൽ ഒരു മികച്ച സാധനം ഞാൻ കണ്ടെത്തിയതാണ് ഈ എക്കോവാക്സിൻ്റെ ഡീബോട്ട് ഓസ്മോ 950. ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ അടിച്ചു വാരുന്നതോട് കൂടെ തന്നെ തുടച്ചു വൃത്തിയാക്കിയിട്ടും പോകും. വളരെ കുറച്ച് വെള്ളം മാത്രം മതി. ഇതിൽ ബോക്സിൽ ഇതിൻ്റെ ആക്സസറീസും മെഷീനും പിന്നെ അതിൻ്റെ 1-2 ബ്രഷ്, ഇത്രയും കാര്യങ്ങളാണ് അതിലുള്ളത്. ഒരു അഡീഷണൽ ഫിൽറ്ററും ഉണ്ട്. ഇതിൻ്റെ എല്ലാ സ്പെയർ പാർട്സുകളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ മുകളിലത്തെ ലിഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എഡ്ജിലുള്ള സ്പോഞ്ച്, മാനുഫാക്ചർ വെച്ച സ്പോഞ്ച് ഒഴിവാക്കാം. ഉള്ളിൽ നമുക്കൊരു ഡസ്റ്റ്ബിൻ കാണാം. അതിനുശേഷം ഇതിൽ ഫിക്സ് ചെയ്ത കവറുകൾ കാര്യങ്ങളൊക്കെ മാറ്റി, പിന്നെ ഇതിൻ്റെ ചാർജിങ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ചാർജിങ് ആണ്. മെഷീൻ ആദ്യമേ വന്ന് ചാർജ് ആകാൻ വേണ്ടിയിട്ട് 2 കോണ്ടാക്റ്റുകൾ ഉണ്ടാവും ചാർജറിന്, അത് മെഷീനിലും ഉണ്ടാവും. പ്ലഗിൽ കുത്തിയിട്ട് അത് നിലത്ത് നമ്മൾ വച്ചിരിക്കണം. അതിനുശേഷം ഈ മെഷീന് അതിലേക്ക് തള്ളി കൊടുത്താൽ മതി ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് ചാർജ് ആയിക്കോളും. ഫസ്റ്റ് ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു 8 മണിക്കൂറെങ്കിലും ഫുൾ ചാർജിന് വേണ്ടിയിട്ട് ആദ്യത്തെ പ്രാവശ്യം ചാർജ് ചെയ്തിരിക്കണം. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ 2 ചക്രങ്ങളുണ്ട്. ആ ചക്രങ്ങൾ ആണ് ഇത് നിയന്ത്രിക്കുന്നത്. പുറമെ ഇതിന് ഗ്രീനും റെഡും ആയിട്ടുള്ള 2 ബ്രഷുകളുണ്ട്. അത് അതിൻ്റേതായ ഗ്രീൻ സ്ലോട്ടിൽ ഗ്രീൻ ബ്രഷും റെഡ് സ്ലോട്ടിൽ റെഡ് ബ്രഷും ഇടുക. പിന്നെ നമ്മുടെ ഡസ്റ്റ്ബിൻ അതിൽ ഉറപ്പിക്കുക, സ്വിച്ച് ഓൺ ചെയ്യുക. പിന്നെ അവിടെ ഒരു വൈഫൈൻ്റെ ചെറിയൊരു ബട്ടൺ ഉണ്ട്. അതെങ്ങനെ വർക്ക് ചെയ്യുന്നത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും നമ്മൾ കാര്യങ്ങൾ ക്ലിയർ ആക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇത് പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ഇനി നമുക്ക് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിലൊരു ടാങ്ക് ഉണ്ട്. ആ ടാങ്ക് നമുക്ക് എടുത്തിട്ട് അതിൽ വെള്ളം നിറക്കേണ്ടതുണ്ട്. പിന്നെ ആദ്യത്തെ ഫുൾ ചാർജ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 8 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്തിരിക്കണം. കാരണം ഒരു ബാറ്ററി ഫസ്റ്റ് ചാർജ് ചെയ്യുന്ന സമയത്ത് അത് ഫുൾ ചാർജ് ആക്കണമെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും വേണമെന്നാണ് കമ്പനി പറയുന്നത്. ഇതിൽ ലിഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു QR കോഡ് ഉണ്ട്. ആ QR കോഡ് നമ്മൾ മൊബൈൽ ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൗസറിൽ പോകാൻ സാധിക്കും. ഇപ്പോൾ എക്കോവാക്സ് ഹോം എന്നുള്ള ഒരു ആപ്പാണ്. ഈ ആപ്പ് 135 MB ആണുള്ളത്. അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ആവശ്യമായ ലാംഗ്വേജ് കാര്യങ്ങൾ അതിൽ ചോദിച്ചിട്ടുള്ള പെർമിഷൻസൊക്കെ കൊടുക്കുക. അങ്ങനെ ഓപ്പൺ ചെയ്താൽ ഈ പവർ ബട്ടൻ്റെ അടുത്ത് ഒരു ചെറിയ പുഷ് ബട്ടൺ സ്വിച്ച് ഉണ്ട്. അത് നെക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ വൈഫൈയോട് ഇത് കണക്ട് ചെയ്യണം. അങ്ങനെ കണക്ട് ചെയ്ത് സോഫ്റ്റ്വെയറിൽ നമ്മുടെ മോഡൽ നമ്പർ സെലക്ട് ചെയ്തിട്ട് അത് ലിങ്ക് ചെയ്യുക. വൈഫൈയുടെ പാസ്വേഡും യൂസർ നെയിമൊക്കെ അടിച്ചു കൊടുക്കുക. സ്വിച്ച് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഇത് കുറച്ച് പ്രൊസീജിയർ എടുത്തിട്ട് അത് കണക്റ്റ് ആവും. മൊബൈലുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗം തുടങ്ങാവുന്നതാണ്. ഈ റോബോട്ട് സ്മാർട്ട് നാവി 3.0 ഉപയോഗിച്ചിട്ടാണ് മാപ്പിംഗ് നടത്തുന്നത്. ലേസർ മാപ്പിംഗ് നാവിഗേഷനാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ കാർപ്പറ്റ് ഡിറ്റക്ഷൻ ഉണ്ട്. കാർപ്പറ്റ് ഡിറ്റക്ഷൻ സെൻസർ ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർപ്പറ്റ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും വെള്ളം ഉപയോഗിക്കില്ല. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് 2 ബ്രഷ് ഉണ്ട്. ചില മെഷീനുകൾക്ക് 1 ബ്രഷേ കാണാറുള്ളൂ, പുതിയ മോഡൽ മെഷീനുകൾക്ക്. പക്ഷേ 2 ബ്രഷുള്ളതാണ് ഏറ്റവും നല്ലത്. വർക്ക് ചെയ്യിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിൽ വെള്ളം നിറച്ചിരിക്കണം. വളരെ കുറച്ച് വെള്ളത്തിലാണ് ഇത് തുടച്ച് വൃത്തിയാക്കുന്നത്. കാരണം മൈന്യൂട്ടായിട്ടുള്ള ഡസ്റ്റ് വരെ ബ്രഷുകൾ ഉപയോഗിച്ചിട്ട് വാക്വം ചെയ്ത് എടുക്കും. പിന്നെ കാര്യമായിട്ട് ചളിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഈ ഇത്രയും വെള്ളം മതി. എനിക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, ഇത്ര കുറഞ്ഞ വെള്ളത്തിൽ എങ്ങനെ ഇത്രയും വലിയൊരു ഏരിയ തുടച്ച് വൃത്തിയാക്കുക. ഒരു പ്രാവശ്യം അത് ചെയ്ത് നമുക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. എന്തായാലും വെള്ളം നിറച്ച
ടാങ്ക് നമ്മൾ ഇതിൻ്റെ പിൻഭാഗത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാം. മേലെ കാണുന്ന ആ ബട്ടൺ ഉപയോഗിച്ചിട്ടും കൺട്രോൾ ചെയ്യാം. ആദ്യം ഇത് ഒരു മാപ്പിംഗ് നടത്തും. അരികുകളിലൂടെ ഒക്കെ ഒന്ന് പോയി മൊത്തം വീടിൻ്റെ ഒരു മാപ്പ് നമ്മുടെ മൊബൈലിലേക്ക് അയച്ചു തരും. അപ്പോൾ അതിന് ആദ്യം അരിഭാഗങ്ങളിലാണ് പോകുന്നതെങ്കിലും പിന്നീട് അതിൻ്റെ ഒരു പ്രത്യേക ഓർഡറിൽ തന്നെ അത് വൃത്തിയാക്കി വരും. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് മൊബൈൽ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ള കമൻറ്റ് കൊടുക്കാം. ചാർജിങ് ബട്ടൺ മൊബൈലിൽ അമർത്തി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ചാർജറിലേക്ക് പോയിട്ട് ചാർജ് ആവും. ചാർജ് ചെയ്യുമ്പോൾ ക്ലീനിങ് തുടങ്ങുമ്പോൾ അതിലേക്ക് എന്തെങ്കിലും എറർ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് വോയിസിലൂടെ നമ്മൾ അറിയിക്കുകയും ചെയ്യുന്നത്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിലെ ലേസർ മാപ്പിംഗ് സിസ്റ്റം നമ്മളെ മൊബൈലിലേക്ക് നമ്മുടെ വീടിൻ്റെ തറയുടെ ഒരു മാപ്പ് കാണിക്കും. എല്ലാ അരികിലൂടെ അത് പോയതിന് ശേഷം അതൊരു പ്രത്യേക സീക്വൻസിൽ നിശ്ചയിക്കുന്ന ഒരു പ്രത്യേക സീക്വൻസിൽ തുടച്ച് വൃത്തിയാക്കി വാക്വം ക്ലീൻ ചെയ്ത് ആദ്യം വാക്വം ക്ലീൻ ചെയ്യുന്നുണ്ട്, പിന്നാലെ അത് തുടക്കുന്നുണ്ട്. ബാക്ക് സൈഡിലാണ് മോപ്പ് ഉള്ളത്. എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീനിങ് കംപ്ലീറ്റഡ് എന്നുള്ള ഒരു വോയിസ് മെസ്സേജും ഉണ്ടാവും. പുറമെ നമ്മുടെ മൊബൈലിലും ഒരു മെസ്സേജ് വരും. എന്നിട്ടത് ക്ലീനിങ് പാഡ്, അതായത് മോപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഡസ്റ്റ്ബിന്നത്തെ ഡസ്റ്റ് ഒഴിവാക്കാനൊക്കെ നമ്മളോട് പറയും. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി നമുക്ക് ഈ മാപ്പ് നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു പ്രത്യേക ഏരിയ മാത്രം ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ക്ലിയർ ആക്കാം. പലരും ചോദിക്കാറുണ്ട് അരിക് മുക്ക് മൂലകളൊക്കെ വൃത്തിയാകുമെന്ന്. അപ്പോൾ ഇതിൽ 2 ബ്രഷുള്ള മെഷീനാണ് വാങ്ങേണ്ടത്. 2 ബ്രഷുള്ള മെഷീനാണെങ്കിൽ 2 സൈഡിലും ഇത് വൃത്തിയാക്കിയിട്ട് സെൻറ്ററിലേക്ക് ഈ ഡസ്റ്റിനെ പിടിച്ചിട്ടത് സെക്ഷൻ ചെയ്ത് വലിച്ചെടുക്കും. ഇതിൻ്റെ സെക്ഷൻ കപ്പാസിറ്റി 2300 പാസ്കലാണ്. സ്ട്രോങ് സെക്ഷൻ പവർ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാറ്ററി 5200 mAh ബാറ്ററിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ലിഥിയം അയൺ ബാറ്ററിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്മാർട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യുന്നത് പോലെ തന്നെ ഗൂഗിൾ അസിസ്റ്റൻറ്റും അലക്സയും ഉപയോഗിച്ചിട്ടും നമുക്ക് കൺട്രോൾ ചെയ്യാം. HEPA ഫിൽറ്ററാണ് ഉപയോഗിക്കുന്നത്. ഹൈ എഫിഷ്യൻസി പാർട്ടിക്കുലേറ്റ് എയർ ഫിൽറ്ററാണ്. നമുക്ക് ആവശ്യമെങ്കിൽ ഒരേ സ്ഥലത്ത് 2 പ്രാവശ്യം മോപ്പ് ചെയ്യിക്കാനും വാക്വം ചെയ്യിക്കാനും സാധിക്കും. ഇനി മോപ്പ് ഊരി വെച്ചിട്ട് വാക്വം മാത്രമാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. കാർപ്പറ്റ് ഏരിയയിൽ നമുക്ക് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ഭാഗങ്ങളിൽ കടക്കില്ല. പിന്നെ അരികുകളിലൊക്കെ ബ്രഷ് നന്നായി എടുത്തിട്ട് അത് സെൻറ്ററിലേക്ക് സെക്ഷൻ ചെയ്തിട്ട് പൊടി വലിക്കുന്നുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്തു ബോധ്യപ്പെട്ടു. അതിനുശേഷം നമ്മൾ വർക്ക് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊന്നും നിർദ്ദേശം കൊടുക്കാതെ തന്നെ അത് ചാർജിങ് ഡോക്ക് പോയി ചാർജ് ആവും. കൂടാതെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടക്ക് മിഡിലിൽ ചാർജ് കഴിഞ്ഞാൽ അത് വന്നിട്ട് ചാർജ് ചെയ്ത് ബാക്കി പണി അതിന് ശേഷം തുടരും. ഓരോ പ്രാവശ്യവും ക്ലീനിങ് കഴിഞ്ഞാൽ ക്ലീനിങ് ക്ലോത്ത് റിമൂവ് ചെയ്യാൻ പറയും. പിന്നെ അതേമാതിരി ഡസ്റ്റ്ബിന്ന് നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത് നമ്മളെ പ്രത്യക്ഷത്തിൽ കാണാത്ത ചളികളും പൊടികളൊക്കെ ഇതിലുണ്ടാകും. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ ഒരു സാധാരണ രൂപത്തിൽ മോപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഈ അടിച്ചു വാരാനുള്ള ബ്രഷ് ഉപയോഗിച്ച് അടിച്ചു വാരിയാൽ കിട്ടാത്ത രൂപത്തിലുള്ള മൈന്യൂട്ടായിട്ടുള്ള ഡസ്റ്റ് വരെ ഇതിന് കിട്ടുന്നുണ്ട്. ആദ്യ തവണ ഉപയോഗിച്ചപ്പോൾ കിട്ടിയ ഡസ്റ്റ് കണ്ട് ഞാൻ അമ്പരന്ന് പോയി. കാരണം പ്രത്യക്ഷത്തിൽ ഇതൊന്നും കാണാറില്ല. നമ്മുടെ ഡ്രസ്സിൻ്റെ, പുതപ്പിൻ്റെ, വിരിപ്പിൻ്റെ ഒക്കെ ചെറിയ ഈ ക്ലോത്തിൻ്റെ പൗഡറുകൾ വരെ അതിൽ കിട്ടും. അതുപോലെ ഇത് താഴെ വീഴാതിരിക്കാനുള്ള സെൻസറുകൾ ചുറ്റും 6-7 ഉണ്ട്. ഒക്കെ പ്രോക്സിമിറ്റി സെൻസറുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് താഴെ വീണ് പോകുന്നോ സ്റ്റെയർ കേസിൽ നിന്ന് താഴോട്ട് ഉരുളുന്നോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിന് മെയിൻ ബ്രഷിൽ വല്ല നൂലോ റബ്ബർ ബാൻഡോ അങ്ങനെ എന്തെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ അത് മെസ്സേജ് വോയിസ് ആയിട്ടും തരും. നമുക്ക് നമ്മുടെ മൊബൈലിലേക്കും കമൻറ്റ് വിടും, വോയിസ് വിടും. അത് റിമൂവ് ചെയ്യാൻ ഏത് പാർട്സിനാണ് സ്ട്രക്കായിട്ടുള്ളത്, ഏതാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് വിവരം തരും. പുറമെ ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഏരിയയിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരു കസാരയോ മേശയോ അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിലൂടെ അതിന് സഞ്ചരിക്കാൻ പറ്റുന്ന രൂപങ്ങളിലെ എല്ലാ ഭാഗങ്ങളിലും പോയിട്ട് അത് പൊടി വലിച്ചെടുക്കും, തുടച്ച് വൃത്തിയാക്കും ചെയ്യും.
വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 2 മാസങ്ങൾക്ക് ശേഷമാണ്. ആദ്യം നമ്മൾ അൺബോക്സിങ് കാണിച്ചെങ്കിലും പിന്നീട് 2 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും കാലം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ച് നോക്കി, ഒരു കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. 3 രൂപത്തിൽ ഇതിൻ്റെ സെക്ഷൻ പവർ കൂട്ടാൻ സാധിക്കും, സ്റ്റാൻഡേർഡും മാക്സിമം എക്സ്ട്രാ മാക്സിമം ആയിട്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ വെള്ളം നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. കസ്റ്റമൈസ്ഡ് വാട്ടർ ഫ്ലോ ഇതിലുണ്ട്. വെള്ളം കുറച്ച് മതിയെങ്കിൽ അങ്ങനെ, കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആ രൂപത്തിൽ ചെയ്യാൻ പറ്റും. കസേരകൾക്ക് ഇടയിലൊക്കെ പോയിട്ട് അതിൻ്റെ സ്റ്റാൻഡ് മാത്രം, ആ നിൽക്കുന്ന ഭാഗം മാത്രം ഒഴിവാക്കി ബാക്കിയൊക്കെ മോപ്പ് ചെയ്ത് ക്ലിയറാക്കി പോരുന്നത് കാണാം. സ്റ്റെയർ കേസിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് സെൻസറുകളുള്ളതുകൊണ്ട് താഴോട്ട് വീഴുന്നുള്ള യാതൊരു ഭയവും വേണ്ട. ശരിക്ക് AI ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു റോബോട്ടാണ് ഇത്. ക്ലീനിങ് പ്രോസസ്സിംഗ് ഒക്കെ വൃത്തിയായി കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഡോക്കിൽ ചാർജിങ്ങിന് വേണ്ടി വന്ന് നിൽക്കും. ആ സമയത്ത് നമുക്കൊരു മെസ്സേജ് വരും. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഏത് ഫ്ലോറാണോ വൃത്തിയാക്കിയത് ആ ഫ്ലോറിൻ്റെ ഒരു മാപ്പ് കിട്ടും. അതിൽ ഓട്ടോമാറ്റിക് ABCD അങ്ങനെ ഓരോരോ ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ടാകും. അവിടെ വേണമെങ്കിൽ നമുക്ക് റീനെയിം ചെയ്തിട്ട് നമുക്ക് ഓരോ റൂമിൻ്റെ പേര് കൊടുക്കാം. അതിനുശേഷം പിന്നീട് നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ റൂം B മാത്രമോ അല്ലെങ്കിൽ A മാത്രമോ നമുക്ക് ആവശ്യമുള്ള റൂം മാത്രം ക്ലീൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് ചാർജ് ചെയ്തിരുന്ന ഏരിയയിൽ നിന്ന് ആ റൂമിലേക്ക് വന്നതിന് ശേഷം അത് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും ചാർജറിലേക്ക് പോകും. മൾട്ടി ഫ്ലോർ ഇത് സപ്പോർട്ട് ചെയ്യും. നമുക്ക് 2, 3, 4 നിലകളുള്ള ബിൽഡിങ്ങോ വീടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഓരോ ഫ്ലോറിലും നമുക്കിത് കൊണ്ടുപോയിട്ട് മെസ്സേജ് മാപ്പ് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. എല്ലാ എഡ്ജുകളിലും അതിൻ്റെ ബ്രഷ് പോയി ക്ലീൻ ചെയ്യുന്നത് കാണാം. അതുകൊണ്ട് തന്നെ മുക്കും മൂലകളും ഒക്കെ വൃത്തിയായി ഇത് ക്ലീൻ ചെയ്യുന്നുണ്ട്. ക്ലീനിങ്ങിന് ശേഷം നമ്മൾ ഡസ്റ്റ്ബിൻ എടുത്ത് ഒഴിവാക്കി നമ്മളത് മറന്നു പോയാൽ തന്നെ മെഷീൻ വിളിച്ച് പറയും അടുത്ത പ്രാവശ്യം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഡസ്റ്റ്ബിൻ ഇൻസ്റ്റാൾ ചെയ്യാനും മോപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനും. വെള്ളം ഇല്ലെങ്കിൽ അതൊക്കെ നമുക്ക് മെസ്സേജ് തരും. 2 മാസത്തെ ഉപയോഗത്തിൽ ഇത് വളരെ മികച്ച ഒരു മെഷീനായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്.